സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലയും കിഫ്ബിയും കേരളയിലും പ്രളയ നിയന്ത്രണവും അടക്കം സുപ്രധാന വിഷയങ്ങളിൽ സർക്കാർ നയങ്ങളെ നിശിതമായി വിമർശിക്കുന്ന റിപ്പോർട്ടാണ് CAG സഭയുടെ മേശപ്പുറത്ത് വെച്ചത്. കിഫ്ബി എടുക്കുന്ന വായ്പകൾ സംസ്ഥാനത്തിന്റെ ബാധ്യതയാണെന്നാണ് CAG വീണ്ടും പറഞ്ഞിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം തുറന്നത് 2018 പ്രളയത്തിന്റെ ആഘാതം കൂട്ടിയെന്ന് സർക്കാർ വിശദീകരണം നൽകിയെന്ന വെളിപ്പെടുത്തലും റിപ്പോർട്ടിലുണ്ട്. കിഫ്ബിക്കെതിരെ 2018-19 സാമ്പത്തിക വർഷത്തെ CAG റിപ്പോർട്ടിലും സമാനമായ പരാമർശമുണ്ടായിരുന്നു. എന്നാൽ നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രമേയം അവതരിപ്പിച്ച് അത് നീക്കം ചെയ്യുകയായിരുന്നു. ഇത്തവണയും ഇത് ആവർത്തിച്ചത് സർക്കാരിന് തലവേദനയായിരിക്കുകയാണ്. കിഫ്ബി കണക്കുകൾ ബജറ്റിന് പുറത്തുള്ള കടമാണെന്നാണ് CAG വ്യക്തമാക്കുന്നത്. കിഫ്ബി ഇടപാടുകൾ ഓഡിറ്റ് ചെയ്യാൻ CAGയെ ഏൽപ്പിക്കാത്തതിനെയും റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. കണക്കുകൾ ബജറ്റിലും സംസ്ഥാനത്തിന്റെ അക്കൗണ്ട്സിലും ഉൾപ്പെടുത്തി നിയമസഭയുടെ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. CAGയുടെ ആവശ്യം അംഗീകരിക്കണോ എന്ന വിഷയത്തിൽ സർക്കാരിന് തീരുമാനമെടുക്കേണ്ടി വരും. അംഗീകരിച്ചാൽ കിഫ്ബി എടുക്കുന്ന വായ്പകൾ ധന ഉത്തരവാദിത്വ നിയമത്തിന്റെ പരിധിയിൽ വരും. നിയമമനുസരിച്ച് മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3% കടമെടുക്കാവൂ. കിഫ്ബിയുടെ വൻതോതിലുള്ള വായ്പകൾ കൂടി ഇതിന്റെ ഭാഗമാകുന്നതോടെ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി കടക്കും. കടമെടുപ്പ് പരിധിയെ ബാധിക്കാതെ വായ്പയെടുത്ത് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ നടപ്പാക്കാനാണ് സർക്കാർ കിഫ്ബി രൂപീകരിച്ചത് തന്നെ. സർക്കാരിനെ കുരുക്കിലാക്കുന്നതും CAGയുമായുള്ള സംഘർഷത്തിലേക്ക് നയിക്കാവുന്നതുമായ പരാമർശങ്ങളാണിവ. 2018 ഓഗസ്റ്റ് 15 മുതൽ 18 വരെ കേരളത്തെ നടുക്കിയ മഹാപ്രളയത്തിന്റെ ആഘാതം കൂട്ടിയതിന് മുന്നറിയിപ്പില്ലാതെ മുല്ലപ്പെരിയാർ ഡാം തുറന്നത് കാരണമായിട്ടുണ്ടെന്ന് സർക്കാർ സമ്മതിച്ചതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. മുന്നറിയിപ്പില്ലാതെ ഏത് നിമിഷവും തമിഴ്നാട് മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറന്നുവിടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇടുക്കി അണക്കെട്ടിന്റെ ഭദ്രത ഉറപ്പുവരുത്താൻ അതിൽ നിന്ന് വെള്ളം KSEBക്ക് നിയന്ത്രിതമായി തുറന്നുവിടേണ്ടി വന്നു. കനത്ത പ്രളയ ദിവസങ്ങളിൽ മുല്ലപ്പെരിയാറിൽ നിന്ന് 169.97 മില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം പെട്ടെന്ന് തുറന്നു വിട്ടില്ലായിരുന്നെങ്കിൽ പ്രളയത്തിന്റെ ശക്തി കുറക്കാൻ കഴിഞ്ഞേനെ എന്നാണ് സർക്കാർ വിശദീകരിച്ചത്. കേരളത്തിലെ പ്രളയങ്ങളിലെ മുന്നൊരുക്കവും പ്രതിരോധവും അനുബന്ധിച്ച് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഡാമുകൾ ഒരുമിച്ച് തുറന്നതാണ് പ്രളയത്തിന്റെ പ്രഹരം കൂട്ടിയതെന്ന് ഇവിടെ സർക്കാർ തന്നെ സമ്മതിച്ചിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ആവർത്തിച്ച് പ്രളയമുണ്ടായിട്ടും ജലനയം പരിഷ്കരിക്കാനോ പ്രളയത്തെ പ്രതിരോധിക്കാനുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരാനോ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന് CAG റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. പ്രളയ പ്രതലങ്ങൾ വേർതിരിക്കുന്നതിന് ആവശ്യമായ നിയമങ്ങളില്ല. ജലാശയങ്ങളിലെ കയ്യേറ്റം, പ്രളയ പ്രവചന കേന്ദ്രങ്ങളുടെ അഭാവം എന്നിവയെല്ലാം സംസ്ഥാനത്തിന്റെ വീഴ്ചയായി CAG ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2010 തയ്യാറാക്കിയ പ്രളയ ഭൂപടമാണ് കേരളം ഇപ്പോഴും ആശ്രയിക്കുന്നത്. ഇടുക്കി ഡാം തുറക്കാനുണ്ടായ കാരണം വിശദീകരിക്കുന്ന ഭാഗത്താണ് മുല്ലപ്പെരിയാറിനെ പരാമർശിച്ചിരിക്കുന്നത്. അണക്കെട്ടുകൾ ഏറെയുള്ള ഇടുക്കി ജില്ലയാണ് CAG പഠന ജില്ലയായി കണക്കാക്കിയത്. അതുകൊണ്ട് തന്നെ മറ്റണക്കെട്ടുകൾ തുറന്നതിന്റെ വിശദാംശങ്ങൾ ഇതിൽ പറയുന്നില്ല. അപകട സാധ്യതയുള്ള ജില്ലകളുടെ ഉദാഹരണമെന്ന നിലയിൽ ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിസർവോയറുകളിൽ നിന്ന് വെള്ളം പുറന്തള്ളുന്ന സംവിധാനം മെച്ചപ്പെടുത്തേണ്ടത് സംസ്ഥാനത്തിന്റെ ചുമതലയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിടുന്നത് റൂൾ കർവ് അടിസ്ഥാനമാക്കിയാണ്. പ്രളയകാലത്ത് റിസർവോയർ പ്രവർത്തനങ്ങൾക്ക് ഒരു തരത്തിലുള്ള റൂൾ കർവും പിന്തുടർന്നിട്ടില്ലെന്ന് KSEB അറിയിച്ചതായും CAG റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രളയം നിയന്ത്രിക്കാനുള്ള നടപടികൾ എടുക്കാനും അതിനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനും സംസ്ഥാനങ്ങളോട് 2012 ദേശീയ ജലനയത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. കേരളം ഇതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. 2008 രൂപം നൽകിയ സംസ്ഥാന ജലനയത്തിലെ പ്രളയ നിയന്ത്രണ നടപടികളും പരിഗണിച്ചിട്ടില്ല. പ്രളയം നിയന്ത്രിക്കാനും ലഘൂകരിക്കാനും ചെലവഴിച്ച ഫണ്ടുകൾ പൂർണ്ണമായി അതിന് ഉപയോഗിക്കുന്നതായിരുന്നില്ല. 2018 പ്രളയത്തിനു ശേഷം 7112 അടിയന്തര അറ്റകുറ്റപ്പണികൾക്ക് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് പണം അനുവദിച്ചിരുന്നെങ്കിലും മഹാപ്രളയം കഴിഞ്ഞ് 2 വർഷവും 8 മാസവും കഴിഞ്ഞിട്ടും 18% ജോലികൾ ഇനിയും പൂർത്തിയാക്കാൻ ബാക്കിയുണ്ട്. 44 പുഴകളിൽ 42 എണ്ണത്തിന് മാസ്റ്റർ പ്ലാൻ ഇല്ല. 4 ജില്ലകളിൽ മാത്രം നടത്തിയ പരിശോധനയിൽ 913 ജലാശയങ്ങളിൽ കയ്യേറ്റവും കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാന റിവർ മാനേജ്മെന്റ് അതോറിറ്റി ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. പരിശോധനകളും നടപടികളും ഉണ്ടായിരുന്നെങ്കിൽ കൊച്ചി വിമാനത്താവളവും പരിസരവും പ്രളയസമയത്ത് വെള്ളത്തിലാകുമായിരുന്നില്ല.
മഴയുടെ തോതളക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഇവിടെയില്ല. പെരിയാർ നദീതടത്തിൽ 32 റെയിൻ ഗേജ് സ്ഥാപിക്കാനാണ് നിർദ്ദേശം. 6 മാത്രമാണ് ഇതുവരെ സ്ഥാപിച്ചിട്ടുള്ളത്. കേന്ദ്ര ജല കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടും പ്രളയം മുൻകൂട്ടി അറിയാനുള്ള കേന്ദ്രം സ്ഥാപിക്കാനുള്ള വിശദാംശങ്ങൾ സംസ്ഥാനം നൽകിയിട്ടില്ല. ദുരന്തഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ള ആശയവിനിമയ സംവിധാനം പരാജയമാണ്. 2.65 കോടി രൂപ മുടക്കി സ്ഥാപിച്ച ഉയർന്ന ഫ്രീക്വൻസി ഉപകരണങ്ങളിൽ 82% ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. 17 അണക്കെട്ടുകളുള്ള ഇടുക്കിയിൽ പോലും നല്ല ഭൂകമ്പ മാപിനികളും സ്ഥാപിച്ചിട്ടില്ല. 90 കോടി ചെലവിൽ സ്ഥാപിച്ച ഡിജിറ്റൽ ഉപകരണം വെറുതെയായി. 50.93 ലക്ഷത്തിന് വാങ്ങിയ ഗുരാൽപ് ഭൂകമ്പ മാപിനി 3 വർഷമായി തിരുവനന്തപുരത്തെ ഓഫീസിൽ വെറുതെ കിടക്കുകയാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ദുരന്ത സാധ്യത കൂടുതലാണ്. ഇതിൽ ഏറ്റവും പ്രധാനം പ്രളയം തന്നെയാണ്. അത് നേരിടാൻ മികച്ച ആസൂത്രണവും സംസ്ഥാനത്തു തന്നെ ഉണ്ടാകണം. ജലവിഭവ വികസനത്തിനുള്ള മാസ്റ്റർ പ്ലാൻ, നദികളുടെ മാസ്റ്റർ പ്ലാൻ, നദീപ്രവർത്തനങ്ങളുടെ ഏകോപനം എന്നിവയ്ക്കായി പ്രത്യേകം അതോറിറ്റി ഉണ്ടാക്കണം. വിശ്വസനീയമായ പ്രളയ ഭൂപടം തയ്യാറാക്കാനുള്ള മാർഗങ്ങൾ സംസ്ഥാനം തേടണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജലാശയങ്ങൾ കുറയുന്നതും പ്രളയ സാധ്യത കൂട്ടി. പെരിയാർ നദീതട മേഖലയിൽ കെട്ടിടങ്ങൾ വൻതോതിൽ കൂടിയിട്ടുണ്ട്. നദികളുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് കയ്യേറ്റം. ഇതൊഴിപ്പിക്കാൻ കർശന നിരീക്ഷണവും നടപടികളും വേണം. ചെറുതോണിയിലെ അനധികൃത നിർമ്മാണം ഒഴിപ്പിക്കാൻ സർക്കാർ മുൻഗണന നൽകണം എന്നിവയാണ് CAG റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ.